ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പൈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ഈവനിങ് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായ മുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് മുളകാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ചേർക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചാട്ട് മസാല കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അളവിൽ നല്ലോണം പുഴുങ്ങി ഉടച്ച പൊട്ടാറ്റോസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി കൂടെ ഇതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. നമ്മൾ പൊക്കവടയൊക്കെ തയ്യാറാക്കുമ്പോൾ ഉണ്ടാക്കുന്ന മാവല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ. നല്ലോണം ലൂസായി പോവും വേണ്ട, നല്ലോണം ടൈറ്റാവും വേണ്ട, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മാവ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പം മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ എണ്ണയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മാവ് എണ്ണയിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാതൊന്ന് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കായി വരുന്നതിനനുസരിച്ച് സൈഡ് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി, നല്ല ഗോൾഡൻ കളറാവുന്നത് വരെയൊക്കെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പൊക്കവടൻ്റെയൊക്കെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിന്. പക്ഷേ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്, നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഏകദേശം കുക്കായി വരുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്, നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതുവരെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ഈവനിങ് ചായയുടെ കൂടെയൊക്കെ നല്ലൊരു പെർഫെക്റ്റ് കോമ്പിനേഷൻ ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.